ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എണീറ്റപ്പോൾ കുറച്ച് താമസിച്ചു കേട്ടോ. അപ്പം എണീക്കാൻ താമസിച്ചാൽ അന്നത്തെ ദിവസം പോക്കാണ്. പക്ഷേ ആ ഉറങ്ങണതിൻ്റെ ആ ഒരു സുഖം കിട്ടുമ്പോൾ പിന്നെ എണീക്കാനും തോന്നൂല കേട്ടോ. അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയതാണ്. ഒരു 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ എണീറ്റപ്പോഴത്തേക്കും. അപ്പോൾ വന്ന പാടെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് മോട്ടർ ഇട്ട് കേട്ടോ. ഇനിയിപ്പം കറണ്ട് എങ്ങാനും പോവുകയാണെങ്കിൽ ഇനിയിപ്പം അത് പണിയാവും. അതുകൊണ്ട് രാവിലെ തന്നെ മോട്ടറൊക്കെ ഇട്ടിട്ട് രാവിലെ ചപ്പാത്തിയും പനീർ കറിയും ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ പനീർ, അത് ഞാൻ ഫ്രീസറിനകത്താണ് കേട്ടോ വെച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ എടുത്തൊന്ന് പുറത്ത് വെച്ചതിന് ശേഷം നമ്മൾ ചപ്പാത്തിക്ക് തന്നെ ആദ്യം ഒന്ന് കുഴച്ച് വെച്ച് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തലേദിവസം ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും പ്രിപ്പ് ഒന്നും ചെയ്തിട്ടില്ല. ഉച്ചത്തേക്കുള്ളതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്, അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തത് ഞാൻ ചപ്പാത്തിക്ക് രാവിലെ എണീറ്റ് കുഴയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് മടിച്ചതാണ്. അപ്പോൾ ഒന്ന് പ്ലാനിങ് ഉണ്ടായിരുന്നു ചപ്പാത്തിയും പനീർ കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ എല്ലാം ഒന്നെടുത്ത് പുറത്ത് വെച്ച് കേട്ടോ. മീനും പിന്നെ വിഴുക്കിനൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്നെടുത്ത് പുറത്ത് വെച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ കൂടെ തന്നെ അതും കൂടെ ഒന്ന് ചെയ്ത് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാം എടുത്ത് പുറത്ത് വെച്ചത്. പക്ഷേ ചെയ്ത് വന്നപ്പം ഉച്ചയായി കേട്ടോ. അതാണ് ഈ ഞായറാഴ്ചത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അപ്പം ആദ്യം നമ്മൾ ചപ്പാത്തിക്ക് ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ചപ്പാത്തിക്ക് ഞാൻ കുറച്ച് ഗോതമ്പ് മാവും പിന്നെ മൈദയും ഇടാറുണ്ട് കേട്ടോ. കുറച്ച് മൈദയും കൂടെ ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാരയും പിന്നെ ഉപ്പും കൂടെ ഇട്ടിട്ടാണ് കുഴച്ചെടുക്കുന്നത്. പിന്നെ വെള്ളം ഞാനൊരു ചൂടുള്ള വെള്ളമാണ് കേട്ടോ എടുത്തത്. അല്ലാതെ നമ്മൾ ഈ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കണ ഗോതമ്പ് പൊടിച്ചിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല തിളയ്ക്കുന്ന വെള്ളം ഉപയോഗിച്ചിട്ട് കുഴച്ചെടുത്താൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പക്ഷേ ഈ തിളയ്ക്കുന്ന വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. നമ്മളിപ്പോൾ സാധാരണ പച്ചവെള്ളം ചൂടുവെള്ളമൊക്കെ ഒഴിക്കുന്നത് പോലെ നമ്മൾ ഒഴിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒട്ടും പരത്താൻ പറ്റാതാവും. അപ്പോൾ എനിക്ക് എപ്പോഴും പറ്റുന്ന അബദ്ധമാണിത്. അതുകൊണ്ട് ഞാനിപ്പം അങ്ങനെ തിളയ്ക്കുന്ന വെള്ളം ഉപയോഗിക്കാറില്ല കേട്ടോ. തിളയ്ക്കുന്ന വെള്ളം ഉപയോഗിച്ച് ഒന്ന് ശ്രദ്ധിച്ച് കുഴച്ചാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം ഞാനിവിടെ ഒരു ചൂടുവെള്ളം എടുത്തിട്ട് അതൊന്ന് കുഴച്ച് വെച്ച്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഈ കറി കണ്ടിട്ട് നിങ്ങൾ ചോദിക്കരുത്, അയ്യേ ഇങ്ങനെയാണ് ആ പനീർ കറി ഉണ്ടാക്കണേന്ന് നിങ്ങൾ ചോദിക്കരുത്. അപ്പോൾ ഇത് പനീർ കറി ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇല്ലയെന്നുണ്ടെങ്കിലും തട്ടിക്കൂട്ടി നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു 2 ചെറിയ ഉള്ളിയായിരുന്നു, അപ്പോൾ സവാളയായിരുന്നു. അപ്പോൾ 2 സവാള എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുരുകുരാന്ന് നമ്മൾ ചോപ്പറിലിട്ടിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. ഒരു പാൻ ഒന്ന് അടുപ്പത്ത് വെച്ചതിന് ശേഷം അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് ബട്ടർ ഒഴിച്ചെടുക്കുക കേട്ടോ. അപ്പം ബട്ടർ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ടതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പനീർ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ടുകൊടുത്തതിന് ശേഷം അതൊന്ന് മൊരിയിച്ചെടുക്കാം. അപ്പുറവും ഇപ്പുറവും തിരിച്ചൊക്കെ ഇട്ടതിന് ശേഷം അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ഈ പനീറിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇതേ പാനിലേക്ക് തന്നെ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മൾ സവാളയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ സവാളയും കൂടെ നല്ലതുപോലെ ഒന്ന് വഴങ്ങി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒരു പച്ചമണം മാറുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പൊടികൾ ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന നമ്മളെ തക്കാളി പേസ്റ്റ് ഇല്ല, അത് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ അതൊന്ന് ഒതുക്കി വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ തക്കാളി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പം ഇതൊക്കെ ഒന്ന് വെന്ത് കുഴഞ്ഞ് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഈ സമയത്ത് നിങ്ങൾക്ക് നമ്മുടെ നട്ട്സിൻ്റെ അരച്ചത് പിന്നെ നട്ട്സും കസ്കസ് ഇല്ലേ അതും കൂടെ അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ആ ഒരു സാധനങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു 1/4 ഗ്ലാസ് പാലെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് അതാണ് ഞാൻ ഇതിലേക്ക് ഒന്ന് കൊഴുപ്പിനായിട്ട് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉപ്പ് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രേവി ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും അതിലേക്ക് കസ്തൂരി മേത്തി ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഞെരടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കസ്തൂരി മേത്തിയുടെ ആ ഒരു ഫ്ലേവറും ആ ഒരു മണവുമാണ് കേട്ടോ ഇതിൻ്റെ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ പനീർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഇറക്കാം. അപ്പോൾ ഈ സമയത്ത് ഇറക്കുമ്പോഴത്തേക്കും ഞാനതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കിയ പനീർ ഗ്രേവി. അപ്പം കുഴപ്പമില്ലെന്ന് എന്താ ഭയങ്കര ടേസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. പനീർ ഗ്രേവി എന്നുള്ള ഒരു കസ്തൂരി മേത്തിയാണല്ലോ നമുക്ക് ഇതിൽ മുന്നിട്ട് നിൽക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ നമ്മൾ സാധാരണ മല്ലിയിലല്ലേ അതില്ല കേട്ടോ. ഞാൻ വീട്ടിലുണ്ടായിരുന്ന നമ്മൾ ആഫ്രിക്കൻ മല്ലിയില എന്ന് പറയും, അതാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതാണ് കേട്ടോ, ഞാൻ ഇതിൽ നിന്ന് ഒരു ഇല ഉറച്ചിട്ടാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇത് തന്നെയാണ് ഞാൻ രസത്തിലും സാമ്പാറിലും ഒക്കെ ഇടണം കേട്ടോ. അപ്പോൾ നല്ല മണമാണ്.
അതിൽ നിന്ന് ഒരു ഇല പറിച്ചിട്ട് ഒന്ന് കഴുകിയിട്ടാണ് ഞാനതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പം നമ്മൾക്ക് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പം ആരും എണീറ്റിട്ടില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് പാത്രം ഗ്രേവി ഉണ്ടാക്കിയപ്പോൾ ഉള്ള കുറച്ച് പാത്രം കൂടിയിട്ടുണ്ട്. അപ്പം അത് ഞാൻ കൈയോടെ അതൊന്ന് കഴുകിയെടുത്ത്, ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ കണ്ണടച്ച് തുറക്കും മുമ്പേ ഈ സിങ്ക് ഇങ്ങ് നിറയും കേട്ടോ. അപ്പം പിന്നെ ഒരു മടിയാവും കഴുകാനായിട്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ കൈയോടെ ആ 2 പാത്രമല്ലേ ഉള്ളൂ അതൊന്ന് കഴുകി എടുത്ത് വെച്ച്, പൊതുവേ ഞായറാഴ്ച എന്ന് പറയുമ്പോൾ കുറച്ച് താമസിച്ചിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഇവിടെ 10-10:30 ആവും കഴിക്കാനായിട്ട്. അപ്പോൾ പിന്നെ ഓരോരുത്തരായിട്ട് അങ്ങ് തലപൊക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പതുക്കെ ഞാൻ വന്ന് ചപ്പാത്തി പരത്തിയെടുക്കാൻ തുടങ്ങി. കാരണം ദോശയൊക്കെ ആണെങ്കിൽ വന്ന് കഴിക്കാൻ ഇരിക്കുമ്പോൾ നമുക്ക് ചൂടോടെ ചുട്ടുകൊടുത്താൽ മതി. ഇത് ചപ്പാത്തി എന്ന് പറയുമ്പോൾ നമ്മൾ പരത്തിയെടുത്തല്ലേ ചുടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാൻ എന്തായാലും അതൊന്ന് പരത്താൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ച് പരത്തി വെച്ചിട്ടാണ് ഞാൻ കല്ലെടുപ്പത്ത് വെച്ചിട്ട് ചുടാനായിട്ട് നിൽക്കണം കേട്ടോ. ഇല്ല അല്ലാതെ അപ്പോഴും പെട്ടെന്ന് എനിക്ക് ഒന്നാമത് നമ്മുടെ ഉരുട്ടണ ഉരുട്ടിയില്ല, അത് ചെറുതാണ് കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് പരത്തിയെടുക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ ഇത്തിരി വണ്ണമുള്ള നടുക്ക് സ്റ്റീലും പിന്നെ 2 അറ്റത്ത് പിടി പ്ലാസ്റ്റിക് വരുന്നത് എൻ്റെ നാത്തൂന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് നല്ല എളുപ്പമായിരുന്നു അത് പരത്തിയെടുക്കാനായിട്ട്. അപ്പം ഞാൻ അത് പല ഷോപ്പുകളിൽ അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടണില്ല ഇവിടെ. അത് ആറ്റിങ്ങിൽ അങ്ങോട്ടും എവിടെ നിന്നാണ് അവൾ വാങ്ങിച്ചത്. അപ്പം ഞാൻ ഇതുപോലെ പറഞ്ഞ് ഇനി വരുമ്പോഴത്തേക്കും എനിക്കും കൂടെ ഒരെണ്ണം വാങ്ങിക്കൊണ്ട് വരണേന്ന്. അപ്പം ഇത് വെച്ചിട്ട് ഇനിയിപ്പം എനിക്ക് പറ്റാത്തതാണോ ഇനി ഈ ഉരുട്ടിയുടെ പ്രശ്നമാണോ എന്നറിയില്ല കേട്ടോ. എന്തായാലും എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഈ ഉരുട്ടി വെച്ചിട്ട് എനിക്ക് പരത്തിയെടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ ചപ്പാത്തി ഓരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഈ ചപ്പാത്തി ചുടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടും ഉണ്ടാക്കരുത്, അതുപോലെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടും ഉണ്ടാക്കരുത് കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ആ ചപ്പാത്തി അതിൽ കിടന്നിട്ട് ഇങ്ങനെ മുരിഞ്ഞ് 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 ഭയങ്കരമായിട്ട് ഹാർഡാവും. അതുപോലെ തന്നെ ഹൈ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കേണ്ടത്. അതുപോലെ തന്നെ ഞാൻ പല വ്ളോഗിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചപ്പാത്തി നമ്മൾ 3 പ്രാവശ്യം തിരിച്ചിടാവും കേട്ടോ. ചുമ്മാ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും തിരിച്ചിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കരുത്. 3 പ്രാവശ്യം തിരിച്ചിട്ടിട്ട് ഉണ്ടാക്കി എടുക്കുക കേട്ടോ. അങ്ങനെ പിന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുത്ത് ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിച്ചു. അപ്പോൾ ഈ ചായ ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പം ഞാനങ്ങനെ രാവിലെ പൊതുവേ ചായ കുടിക്കാറില്ല. അപ്പോൾ ഇതുപോലെ എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ചൊക്കെ ഇരുന്ന് കഴിക്കണ സമയത്ത് ഇങ്ങനെ ചിലപ്പോൾ തോന്നും കുടിക്കണമെന്ന്. അങ്ങനെ പിന്നെ അന്ന് കുടിക്കണമെന്ന് തോന്നി കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് 2 കൂടെ ചായ ഇട്ട്, അപ്പം ഞങ്ങൾക്ക് 2 മാത്രമേ ഞാൻ കവറിൽ ഇട്ടുള്ളൂ. അവർക്ക് 2 പേർക്കും മക്കൾക്ക് ആട്ടുംപാലിലാണ് കേട്ടോ ചായ ഇട്ടത്. അപ്പം അവർക്ക് ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ ആട്ടുംപാലിൽ ഞാൻ ചായ കുടിക്കാറില്ല കേട്ടോ. അപ്പം എനിക്കത് കുടിക്കാൻ അങ്ങനെ ഇഷ്ടമില്ല, അതുകൊണ്ട് കുടിക്കാറ്. ഈ തൈര് പിന്നെ ഈ പനീറൊക്കെ ഉണ്ടാക്കി അതൊക്കെ കൂട്ടും. എന്തോ ചായ കുടിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ആട്ടുംപാൽ കുടിക്കാറില്ല. പിന്നെ ആട്ടുംപാൽ നല്ലതാണല്ലോ. അപ്പം മഞ്ഞത്തിന് അങ്ങനെ ഇഷ്ടമില്ലായികയില്ല, എന്നാൽ ഇഷ്ടവും ആണെന്നും പറ്റൂല കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ആട്ടുംപാൽ നമുക്ക് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് ചില ദിവസങ്ങളൊക്കെ ചായ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം അത് ചില ദിവസങ്ങളിൽ ഇങ്ങനെ പിടിക്കും, ഇത് ആട്ടുംപാലല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ പിന്നെ ചായ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് പാത്രങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് കഴുകിയെടുത്ത്, എപ്പോഴും പാത്രം കഴുകണ കാണിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ബോറടിക്കും അല്ലേ. അതിനെ പിന്നെ ഇതിപ്പോൾ നമ്മൾ അടുക്കളയിൽ ഉള്ള കാര്യമാണല്ലോ ഈ പാത്രം കഴുകണല്ലേ. അപ്പോൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പോൾ ഉള്ള പാത്രങ്ങളൊക്കെ ഞാനൊന്ന് കഴുകിയെടുത്തിട്ട് ചായയൊക്കെ ഇട്ട് നമ്മൾ കഴിച്ച് എല്ലാവരും കൂടെ. അപ്പോൾ ചായ ഇറക്കിയ പാടെ അതിൽ തന്നെ ഞാൻ ചോറിനും കൂടെ അടുപ്പിൽ വെച്ചേട്ടോ. ചോറ് കുക്കറിലാണല്ലോ വെക്കണത്. അപ്പോൾ അതും കൂടെ വെച്ച് ഇപ്പോൾ കഴിക്കുന്ന സമയത്ത് വിസിലാവുകയും ചെയ്യും. അങ്ങനെ പിന്നെ ചോറും കൂടെ വെച്ചിട്ടാണ് ഞാൻ കഴിക്കാൻ പോയിരുന്നത്. അങ്ങനെ കഴിച്ച് കഴിഞ്ഞ പോലും ഇല്ല കേട്ടോ. കൈയൊന്നും കഴുകിയില്ല. അങ്ങനെ എന്തോ ഒരു സിനിമ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇതാ മാമി ഒരു 2 ചക്കയും കൊണ്ട് ഇതാ വരുന്നു. അങ്ങനെ പിന്നെ ബാക്കി ജോലികളൊക്കെ അവിടെ ഞാൻ അവിടെ ഇട്ടിട്ട് പിന്നെ ചക്ക ഇറുത്തിടാനായിട്ട് ഞാൻ അവിടെ ഇരുന്ന് കേട്ടോ. അപ്പം ഈ പൊതുവേ ഈ ചക്ക ഇറുക്കണ കാര്യം എനിക്കും പാടാണ്, മാമിക്കും പാടാണ് കേട്ടോ. അപ്പം ഇവിടെ കൊണ്ടുവന്നാലേ ഞങ്ങൾ 2 കൂടെ ഇങ്ങനെ ഇരുന്നിട്ട് ചക്ക ഇറക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചക്ക ഇറക്കുമ്പോൾ പെട്ടെന്ന് ജോലി തീരുമല്ലോ. അപ്പം പിന്നെ ഞാൻ കുക്കറിൽ നമ്മൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം വിസിൽ വന്നപ്പോഴത്തേക്ക് അതും കൂടെ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ പിന്നെ വന്നിരുന്ന് ചക്കയൊക്കെ ഇറുത്തെടുത്തത്. അപ്പം ഇതിപ്പം വെറുതെ ഇറുത്തിട്ടതേ ഉള്ളൂ കേട്ടോ. അപ്പം ചക്ക ഓരോന്നായിട്ട് ഇറുത്തിട്ടതേ ഉള്ളൂ. ഇനിയിപ്പം ജോലിയുണ്ട്. ഇനിയിപ്പം ചക്കക്കുരു എടുത്ത് മാറ്റി കട്ട് ചെയ്ത് ഇടണം. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇറുത്തിടുകയാണെങ്കിലും എനിക്കിങ്ങനെ തീറ്റി നടക്കുന്നുണ്ട് കേട്ടോ. ചക്ക ഇങ്ങനെ തീറ്റി നടക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ചക്കയും ഇറുത്തിട്ടിട്ട് ഇങ്ങനെ കുറേ നേരം എന്തൊക്കെയോ ഇങ്ങനെ ലോക കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ.
അപ്പോൾ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മാമിക്കും എങ്ങോട്ടോ ഹോസ്പിറ്റലിൽ എങ്ങോട്ടോ പോകണമായിരുന്നു. അതുകൊണ്ട് പിന്നെ മാമിയും പെട്ടെന്ന് എണീറ്റ് പോയി. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടെ ഇന്ന് പുറകുവശം തൂത്തില്ല, എന്നിട്ട് ഇപ്പം അങ്ങനെ ഡെയിലി തൂക്കാറില്ല, ഒന്നരാടെ തൂക്കാറേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇന്ന് തൂത്തില്ല, അപ്പം ഇന്നലെ തൂത്തതാണ്. ഇപ്പം വലിയ ചവറ് ആവാറില്ല, അവിടുത്തെ മരമൊക്കെ വെട്ടി കളഞ്ഞുകൊണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ എന്ത് ചെയ്ത് ഇനിയിപ്പോൾ തൂത്തിടാന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ പുറകുവശം കൂടെ ഒന്ന് തൂത്തും കൂടെ ഇട്ട്. പിന്നെ ഞാൻ വന്നിട്ട് ഞാൻ കുറച്ച് ചക്ക എടുത്തോളൂ കേട്ടോ. ഞാനിപ്പം കുറച്ച് അവിക്കാനും പിന്നെ നാളത്തേക്ക് ചക്ക ഇരിച്ചിട്ട് എരിശ്ശേരി ഉണ്ടാക്കാനും കൂടെ കുറച്ച് ചക്ക മാത്രമേ എടുത്തോളൂ. ഞങ്ങൾക്ക് ഇത്രയൊക്കെ മതിയാവും. അങ്ങനെ പിന്നെ അത് ഞാനൊന്ന് ചക്കക്കുരുവൊക്കെ മാറ്റിയിട്ട് ഒന്ന് വൃത്തിയാക്കാനായിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ടി വിയൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നതാണ്. അപ്പോൾ ഞാൻ ചോറ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇന്ന് രാവിലെ എല്ലാ ജോലികളും പെട്ടെന്ന് തീർക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നലെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചതാണ്. പക്ഷേ ഇങ്ങനെയാണ്, ഞായറാഴ്ച ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഇങ്ങനെ തലയിലൊന്ന് ചാടുമല്ലേ. പിന്നെ ചക്ക ഒഴിവാക്കാനും പറ്റില്ല, അങ്ങനത്തെ ഇതായിപ്പോയില്ലേ. അതുകൊണ്ട് പിന്നെ ഞാൻ ഓരോന്നായിട്ട് ഇറുക്കാനായിട്ട് നിന്ന് കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഈ ചക്ക ഇറുക്കാനിടയ്ക്ക് ഒരു 100 പ്രാവശ്യം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എണീറ്റ് പോവേണ്ടി വന്ന്. ഒരിക്കൽ വന്ന് വിളിക്കും, എന്തോ ഒരു ആവശ്യത്തിന് വന്ന് വിളിച്ച് പിന്നെ ഞാൻ അതിന് എണീറ്റ് പോയി. പിന്നെ വന്നപ്പം തേങ്ങ അടക്കാനായിട്ട് ആൾ വന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം അതിൻ്റെ പുറകെയായിരുന്നു, ഇങ്ങനെ തേങ്ങ എടുത്ത് വയ്ക്കാനും അതിൻ്റെ പുറകെയായിരുന്നു കുറച്ച് നേരം. പിന്നെ തേങ്ങയൊക്കെ എടുത്തിട്ടതിന് ശേഷമാണ് കേട്ടോ പിന്നെ ബാക്കി വന്നിട്ട് എല്ലാം വൃത്തിയാക്കി എടുത്തത്. അപ്പം മീൻ കറിയും ചക്കയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാം റെഡിയാക്കിയത്. പക്ഷേ നമ്മുടെ മിക്സി കേടായിപ്പോയി കേട്ടോ. പിന്നെ എന്തായാലും ഇനിയിപ്പം തേങ്ങ അരയ്ക്കാതെ എന്തെങ്കിലും കറി വയ്ക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ കറി വയ്ക്കാൻ വെച്ചിരുന്ന മീനിനെടുത്തിട്ട് ഞാൻ പൊരിക്കാനായിട്ട് വരുവി കേട്ടോ. ഇനിയിപ്പം രസവും വെച്ച് വിഴുക്ക് വെച്ചിട്ടുണ്ട്, വിഴുക്കും വയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മളിപ്പോൾ ഇനിയിപ്പോൾ മിക്സിയിലെങ്കിലും കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പിന്നെ അപ്പോൾ രസം വെക്കാനായിട്ട് ഞാനൊരു തക്കാളി ഇതുപോലെ ഒരു പാത്രത്തിനകത്താക്കിയിട്ട് നല്ലതുപോലെ ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവപ്പൊടി, പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടി, പിന്നെ കായപ്പൊടി, ഇത്രയും കൂടെ ഇട്ടതിന് ശേഷം നമ്മൾ പുളിവെള്ളം, ആവശ്യത്തിന് പുളിവെള്ളവും ഉപ്പും കൂടെ ഒഴിച്ച് കലക്കി അടുപ്പത്ത് വെച്ചാൽ മതി. അപ്പോൾ അതൊന്ന് തിള വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വയ്ക്കുക കേട്ടോ. അപ്പം തിളയ്ക്കുമ്പോഴത്തേക്ക് അതിലേക്ക് മല്ലിയിലയും കൂടെ ഇട്ട് ഒരു 2-3 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചും കൂടെ എടുത്താൽ നമ്മൾ രസം റെഡിയായി. പിന്നെ അതിൻ്റെ കൂടെ ഒന്ന് താളിച്ചും കൂടെ ഒഴിച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ രസം റെഡിയായി. ഇനിയിപ്പോൾ ഞാൻ വിഴുക്ക് വെച്ചു. പിന്നെ നോക്കിയപ്പോൾ ഫ്രിഡ്ജിനകത്ത് കുറച്ച് പയർ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ പയറെന്ന് വെച്ചാൽ ജീവനാണ്. ഇനിയിപ്പോൾ പയർ തോരന് എന്ന് വെച്ച് കൊടുത്താലും കഴിച്ചോളൂ കേട്ടോ. അപ്പം പിന്നെ ഇന്നലെ വേവിച്ച കുറച്ച് പയർ ഇരിപ്പുണ്ട്, അത് പിന്നെ ഞാൻ എടുത്തിട്ട് ഒന്ന് തോരനും കൂടെ വെച്ച് പിന്നെ മീനും കൂടെ പൊരിച്ച്. അപ്പോൾ ഇതിന് തോരത്തിന് ഞാൻ നമ്മളെ വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് ബാക്കി കൈ വെച്ചിട്ട് ഒന്ന് ഞെരടി ഇടുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മൾ രസത്തിന് താളിച്ച അതേ പാത്രത്തിൽ തന്നെ അതേ ചീനച്ചട്ടിയിൽ തന്നെ നമ്മൾ തോരത്തിനും കൂടെ ഇട്ട് ഒന്ന് ചൂടാക്കി എടുത്തേട്ടാ. ചൂടാക്കി എടുത്തതിന് ശേഷം അവസാനം നമ്മൾ മീനും കൂടെ ഒന്ന് പൊരിച്ചെടുത്ത്. അപ്പോൾ എന്തായാലും ഉച്ചത്തെ എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ഇന്നലത്തെ ചോറ് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ അത് ഞാൻ കഴിക്കുമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ വെറുതെ കളയണ്ട. അപ്പോൾ എല്ലാം ഇനിയിപ്പോൾ റെഡിയായി. ചക്ക ഞാൻ വൃത്തിയാക്കി ഫ്രിഡ്ജിൽ കയറ്റിയിട്ട്, അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് അന്ന് രാത്രി അത് അവിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് പാത്രം കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി എടുക്കണം. അപ്പോൾ ഇപ്പോൾ ഞാൻ എടുത്തോണ്ട് പോയത് ചോറാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് ഞാൻ ഊറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ അതിനിപ്പം അതും കൂടെ ചൂടാക്കി അത് ഞാൻ കഴിക്കും. അപ്പോൾ ബാക്കി പാത്രം കൂടെ കഴുകി വെച്ചാൽ നമ്മൾ ഉച്ച വരെയുള്ള പണി എല്ലാം റെഡിയായി. അപ്പം ഈ ഞായറാഴ്ചത്തെ വിശേഷം ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ വീഡിയോസ് ആരെങ്കിലും കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.